ഹായ് കുട്ടീസ്, എന്താണ് വിശേഷങ്ങൾ? ഇപ്പോൾ സമയം 6:30 കേട്ടോ, രാവിലെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നൊരു കിഡിലൻ ഐറ്റമാണ്. അപ്പോൾ ഐറ്റം കാണണ്ടേ? ഇതുണ്ടാക്കാം കേട്ടോ. ആയിവാ അല്ലേ, എന്താണ് ബസ്? ടൂർ ബസ്സാണ്. ഒരു കിടുക്കാച്ച ഐറ്റാട്ടത്. ഏറ്റവും പുതിയ മോഡൽ വന്നൊരു ബസ്സാണ്. ഇതുണ്ടോ, വേണം ഐറ്റം. ഒരു രക്ഷയില്ലല്ലേ. നമുക്ക് വേണമെന്ന് അൺബോക്സ് ചെയ്താലോ? അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊന്ന് എഴുതിയൊന്ന് വായിച്ച് നോക്കാം. മെറ്റൽ കാറാട്ടോ, മെറ്റൽ ബസ്സാണ്. പിന്നെ 3 വയസ്സിന് മുകൾക്കുള്ള കുട്ടികൾക്ക് എഴുതിയിട്ടുണ്ട്. അതിൽ ലൈറ്റ് ഉണ്ട്, ലൈറ്റിംഗ് ഉണ്ട്. ഒരു സൈഡ് ഡോർ ഓപ്പൺ ചെയ്യാം. ബാക്ക് പുഷപ്പാണ് വണ്ടി. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 490 രൂപ കേട്ടോ. അതിനുള്ള മുതലുണ്ട് കേട്ടോ സാധനം കാഴ്ചക്ക്. അപ്പോൾ തന്നെ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ. ഇതിനോട് വെക്കുന്നുണ്ട്, ഓപ്പൺ ചെയ്യാണ്. അങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. അതാൾ പുറത്തെത്തി. ആയിവാ, അതാ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ മുതൽ സംഭവം രക്ഷയില്ല കേട്ടോ അല്ലേ. അതിൻ്റെ മുകളിൽ ഒരു സൈക്കിളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സൈക്കിൾ എടുക്കാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇല്ല, സൈക്കിൾ ലോക്കറാണ്, സൈക്കിൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വേണമെന്ന് പുറത്തേക്ക് എടുക്കാം അല്ലേ. അവിടെ ലോക്ക് ഉണ്ട്, ലോക്ക് ആദ്യം നമ്മൾ എടുക്കണം. അവിടെ ലോക്ക് എടുത്ത് നമുക്ക് വന്ന് അൺബോക്സ് ചെയ്യാം അല്ലേ. ഇതാണ് മുതലിട്ടോ. അയ്യോ, വാവ്, അടിപൊളി. എന്ത് ക്യൂട്ടല്ലേ കാണാൻ. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊരു മിനി ബസ്സാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ ഈ മനോഹരമായ പാടാരമ്പത്ത് ഇവനങ്ങനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. സംഭവം രക്ഷയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെയാണ് ഒരു കിടുക്കാച്ചായിട്ട് തന്നെ ഇട്ടത്. നമുക്ക് വേണം ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ഡോറ് തുറക്കാം. ആയിവാ, സംഭവം സ്മൂത്താട്ടോ. സാധാരണ അങ്ങനെയുള്ള വണ്ടികളിലെ കുറച്ച് ടൈറ്റ് ഉണ്ടാവും. ടൈറ്റൊന്നുമില്ല, ഉള്ളിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. കണ്ടില്ലേ, ഡ്രൈവർ ഇല്ല കേട്ടോ, സ്റ്റിയറിങ്ങാണ് കാണുന്നത്. സീറ്റിങ് 1 2 3 സീറ്റിംഗ് ഉണ്ട് കേട്ടോ. ഇതൊരു വ്യത്യസ്തമായൊരു വണ്ടിയാണിത്. നമുക്ക് വേണമെന്ന് ക്ലോസ് ചെയ്യാം കേട്ടോ. ഡോർ ക്ലോസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ചങ്കളെ നമുക്ക് വേണമെന്ന് ഓടിച്ച് നോക്കിയാലോ. ഇവിടെ ഒരാളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഒരു ഒത്തെതിരാളിയാണ് വേണ്ട. ഓക്കെ, അവനെ ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോൾ സാമ്പാ ബസ്സാണ് കാണാൻ പറ്റിയത്, വോൾസ്വാഗൻ്റെ സാമ്പാ ബസ്. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ബാക്ക് വലിച്ചിട്ടൊന്ന് വിട്ടോക്കാം അല്ലേ. പോണ്ട് ആൾ പോണ്ട്, ഇതാ പോണു. താഴെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടും കേട്ടോ, പാടാണ്. പിന്നെ ഇതാണ് ഈ വൈറ്റ് കാണുന്ന എടുത്ത് കഴിഞ്ഞാൽ ലൈറ്റിംഗ് ഉണ്ടാവും കേട്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം. എടുക്കാൻ പോവാണ്. ഓക്കെ, ബട്ടൺ കാണാമല്ലോ, നമുക്കൊന്ന് ബാക്ക് വലിച്ച് വിട്ടോക്കാം. ചിലപ്പോൾ ലൈറ്റ് കത്താൻ ചാൻസ് ഉണ്ട്. ലൈറ്റ് മ്യൂസിക് ഉണ്ടെന്ന് പറയും. ഇല്ല, ലൈറ്റിംഗ് ഇല്ല. ലൈറ്റ് കത്തി. അപ്പോൾ എങ്ങനെ കത്തിന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ലൈറ്റുണ്ട്, മ്യൂസിക്കുണ്ട്. ഒന്നുകൂടി ബാക്ക് വലിച്ച് വിട്ടോക്കാം. ബാക്ക് വലിച്ചപ്പോഴാണ് ബാക്ക് വലിക്കുമ്പോഴാണ് ലൈറ്റിങ് വരുന്നത് കേട്ടോ. വേണ്ട, സംഭവം രക്ഷയില്ല കേട്ടോ വണ്ടി. അപ്പോൾ കുട്ടികളെ, ഇതാണ് നമ്മൾ ഇന്നത്തെ അൺബോക്സിങ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വണ്ടിയെക്കുറിച്ച് അറിയുന്നെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ടോയ്സിൻ്റെ വീഡിയോയ്ക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, ബൈ.